മിഷൻ അൺലോക്ക് മാള പദ്ധതിയുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. പദ്ധതിയുടെ ഭാഗമായി മാളയിൽ അണുനശീകരണവും ഫുഡ് പെഡൽ സാനിറ്റൈസർ സ്ഥാപിക്കലും നടന്നു. ടൗണിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും അണുനശീകരണം നടത്തും. സംസ്ഥാനത്ത് ആരാധനാലയങ്ങൾ തുറക്കാൻ തീരുമാനമായി. TPR 16 താഴെയുള്ള തദ്ദേശ ഭരണ സ്ഥാപന പരിധികളിലാകും ആരാധനാലയങ്ങൾ തുറക്കുക. മുള്ളൂർക്കരയിലുണ്ടായ സ്ഫോടനത്തെക്കുറിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്ന് BJP സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്. 1.5 വർഷം മുൻപ് നിർത്തലാക്കിയ ക്വാറിയിൽ ഉഗ്രശേഷിയുള്ള ഇത്രയും അധികം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതിന് പിന്നിൽ ദുരൂഹതയുണ്ട്. ന്യൂസ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകൾ. മിഷൻ അൺലോക്ക് മാള പദ്ധതിയുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. പദ്ധതിയുടെ ഭാഗമായി മാളയിൽ അണുനശീകരണവും ഫുഡ് പെഡൽ സാനിറ്റൈസർ സ്ഥാപിക്കലും നടന്നു. മാറ്റ്സാപ്പ് കമ്പനിയുടെ സഹകരണത്തോടെയാണ് മാളയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ അണുനശീകരണവും പൊതുജനങ്ങൾക്കായി ഫുഡ് പെഡൽ സാനിറ്റൈസറും സ്ഥാപിച്ചത്. മാള ടൗണിൽ നടന്ന പരിപാടി സർക്കിൾ ഇൻസ്പെക്ടർ ഷോജോ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും വലിയ ഇരകൾ എന്ന് പറയാവുന്ന ഒരു ഭാഗമാണ് വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ. ഈ ലോകത്തിൻ്റെ വാണിജ്യ രംഗവും വ്യവസായ രംഗവും ഇത്രയധികം പ്രതികൂലമായി ബാധിച്ച ലോക ചരിത്രത്തിൽ തന്നെ മറ്റൊരു സംഭവം ഉണ്ടാവുക എന്ന സംശയമാണ്. എന്നിരുന്നാലും ലോകത്തിലെ ഓരോ വ്യക്തിയും ഇതിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ സജ്ജരാണ്. സജ്ജരാകുന്നത് നിയമം അനുസരിച്ച് മാസ്ക് ധരിക്കുമ്പോൾ പോലും ഇതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അയാൾ കോവിഡ് മുന്നണി പോരാളിയായി മാറുകയാണ്. കോവിഡ് മുന്നണി പോരാളിയായി മാറുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് രോഗം പകരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇതിനോടൊപ്പം നടത്തേണ്ടതുണ്ട്. ചടങ്ങിൽ പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നബീസത് ജലീൽ, വാർഡ് മെമ്പർ യദുകൃഷ്ണ, യൂണിറ്റ് പ്രസിഡന്റ് PT പാപ്പച്ചൻ, യൂത്ത് വിംഗ് പ്രസിഡന്റ് രാജു ജോസ് മണവാളൻ എന്നിവർ സംസാരിച്ചു. ടൗണിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും അണുനശീകരണം നടത്തുമെന്ന് കമ്പനി വ്യാപാരി പ്രതിനിധികൾ അറിയിച്ചു. സംസ്ഥാനത്ത് ആരാധനാലയങ്ങൾ തുറക്കാൻ തീരുമാനമായി. TPR 16 താഴെയുള്ള തദ്ദേശ ഭരണ സ്ഥാപന പരിധികളിലാകും ആരാധനാലയങ്ങൾ തുറക്കുക. പരമാവധി 15 പേർക്കാകും പ്രവേശനം. അതേസമയം സംസ്ഥാനത്ത് ലോക്ക്ഡൌൺ ഇളവുകൾ നൽകില്ല. ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ ഒരാഴ്ച കൂടി തുടരും. സംസ്ഥാനത്ത് ആരാധനാലയങ്ങൾ തുറക്കാൻ തീരുമാനമായി. TPR 16 താഴെയുള്ള തദ്ദേശ ഭരണ സ്ഥാപന പരിധികളിലുള്ള ആരാധനാലയങ്ങളാണ് തുറക്കുക. പരമാവധി 15 പേർക്കാകും പ്രവേശനം. അതേസമയം സംസ്ഥാനത്ത് ലോക്ക്ഡൌൺ ഇളവുകൾ നൽകില്ല. ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ ഒരാഴ്ച കൂടി തുടരും. ഇന്ന് ചേർന്ന കോവിഡ് അവലോകന യോഗത്തിലാണ് നിയന്ത്രണങ്ങൾ ഒരാഴ്ച കൂടി നീട്ടാൻ തീരുമാനമായത്. TPR 24 മുകളിൽ ട്രിപ്പിൾ ലോക്ക്ഡൌൺ തുടരും. TPR 8 താഴെ 8 16 ഇടയിൽ, 16 24 ഇടയിൽ, 24 മുകളിൽ എന്നിങ്ങനെ നിയന്ത്രണ മേഖലകളെ പുനഃക്രമീകരിച്ചു. ന്യൂസ് ഡെസ്ക്, മാളവിഷൻ. മുള്ളൂർക്കരയിലുണ്ടായ സ്ഫോടനത്തെക്കുറിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്ന് BJP സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് ആവശ്യപ്പെട്ടു. സ്ഫോടനം നടന്ന സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ബോംബ് സ്ഫോടനം 1.5 വർഷം മുമ്പ് നിർത്തിയിട്ട കോറിയിലാണ് ഈ ഉഗ്ര സ്ഫോടനം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഭരണവർഗത്തിന്റെ പ്രതിപക്ഷത്തിന്റെ കൃത്യമായ ഒത്താശയോടുകൂടിയിട്ടാണ് സംസ്ഥാന പാതയ്ക്ക് ഏകദേശം 30 മീറ്റർ മാത്രം അകലെയുള്ള ഈ കോറി പ്രവർത്തിക്കുന്നത്. 1.5 വർഷം മുമ്പ് നിർത്തലാക്കാൻ ആവശ്യപ്പെട്ട സബ് കളക്ടർ സ്ഥലം മാറ്റിയ ചരിത്രം, അതായത് അത്രയ്ക്കും മന്ത്രിമാരടക്കമുള്ള ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് ഉള്ള ബന്ധമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇത്രയും മാരകശേഷിയുള്ള സ്ഫോടനം മത്സ്യം പിടിക്കാനല്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഇന്നലെ ചാക്കക്കണക്കിന് സ്ഫോടക വസ്തുക്കൾ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ നായാട്ട സംഘവും ബന്ധപ്പെട്ട കേസിലും ഇതിന്റെ ദുരൂഹത നിലനിൽക്കുന്നതിനാൽ ഇതിനെക്കുറിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. ഇവിടുത്തെ ജനങ്ങൾക്ക് സ്കൂൾ അടക്കമുള്ള നിരവധി സ്ഥാപനങ്ങൾ ഇതിന് തൊട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 1.5 വർഷം മുൻപ് നിർത്തലാക്കിയ ക്വാറിയിൽ ഉഗ്രശേഷികൾ ഇത്രയും അധികം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതിന്റെ പിന്നിൽ ദുരൂഹതയുണ്ട്. സംസ്ഥാന പാറയ്ക്ക് 30 മീറ്റർ അകലെ മാത്രമാണ് ക്വാറി സ്ഥിതി ചെയ്യുന്നത്. മന്ത്രിമാരുടെയും മറ്റും ഒത്താശയോടെ ക്വാറി പ്രവർത്തിക്കുന്നു. ഈ ക്വാറിക്കെതിരെ 1.5 വർഷം മുൻപ് സബ് കളക്ടർ നടപടിയെടുത്തപ്പോൾ ഭരണസ്വാധീനം ഉപയോഗിച്ച് സ്ഥലം മാറ്റുകയാണ് ചെയ്തത്. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, രവി എങ്കക്കാട്ട്, ചന്ദ്രബോസ്, രാജേഷ്, സതീശൻ എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. കേരളത്തെ വെട്ടിവെളുപ്പിക്കുന്ന സർക്കാർ വനം മാഫിയ കൂട്ടുകെട്ടിനെതിരെ ഫോറസ്റ്റ് ചീഫ് കൺസർവേറ്റർ ഓഫീസിന് മുന്നിൽ മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി.
തൃശൂർ പറവട്ടാനയിലെ ഓഫീസിനു മുന്നിൽ നടന്ന സമരം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി എച്ച് റഷീദ് ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെയും കോവിഡ് നിയന്ത്രണങ്ങളുടെയും മറവിലാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത്. CPM CPI നേതൃത്വവും ഉദ്യോഗസ്ഥ വനം മാഫിയ കൂട്ടുകെട്ടും ചേർന്ന് നടത്തിയ ഈ കടും വെട്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് AM നൌഫൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി നൌഷ തെരുവത്ത്, ട്രഷറർ KK സക്രിയ, മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികളായ PK ഷാഹുൽ ഹമീർ, MA റഷീദ്, യൂത്ത് ലീഗ് ജില്ലാ ഭാരവാഹികളായ PJ ജഫീഖ്, RV ബക്കർ, RK സിയാദ്, HA ഷൗമീർ, RK റിയാസ് അഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. അയ്യന്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും വലിയ അഴിമതിയായ കേരളത്തിലെ രാജകീയ മരങ്ങൾ വെട്ടിമാറ്റുന്നതിനെ അയ്യന്തോൾ ബ്ലോക്കിലെ എല്ലാ മണ്ഡലങ്ങളിലും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചു. നോർത്ത് മണ്ഡലത്തിലെ ചെമ്പൂക്കാവ് ഡിവിഷനിലെ പ്രതിഷേധ സമരം KPCC വൈസ് പ്രസിഡന്റ് പത്മജ വേണുഗോപാൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഡിവിഷനിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ തേക്ക്, ET മുതലായ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു. അയ്യന്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് K ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സുബി ബാബു, സജി പോൾ മാടശ്ശേരി, ഡിവിഷൻ കൗൺസിലർ റജി ജോയ്, ബ്ലോക്ക് സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ജോയ് ബാസ്റ്റിൻ ചാക്കോള, കുര്യൻ മുട്ടത്ത്, ജോസ് ആലപ്പാട്ട്, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഡേവിസ് കുര്യൻ, ഈസ്റ്റ് മണ്ഡലം സെക്രട്ടറി PD ജോൺ, ജോജു തെക്ക്, ജീൻ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ശുചീകരണ തൊഴിലാളികൾ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. നഗര ശുചീകരണ തൊഴിലാളികളുടെ ശമ്പളവും പരിഷ്കരിച്ച് ഉത്തരവിറക്കുക, ശമ്പള പരിഷ്കരണ റിപ്പോർട്ടിലെ തൊഴിലാളി വിരുദ്ധ പരാമർശങ്ങൾ തള്ളിക്കളയുക, കോവിഡ് പ്രതിരോധ പോരാട്ടത്തിലെ മുന്നണി പോരാളിയായ ശുചീകരണ തൊഴിലാളികൾക്ക് പ്രത്യേക ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുക, ശമ്പളം, പെൻഷൻ, സാമ്പത്തിക ബാധ്യത സർക്കാർ ഏറ്റെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ AATUC സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത പ്രതിഷേധ പരിപാടി നടന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ യൂണിറ്റ് നഗരസഭ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ AATUC ജില്ലാ സെക്രട്ടറി KG ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. PT ബിജു അധ്യക്ഷത വഹിച്ചു. OC ജോസഫ്, GS സുരേഷ്, OK നന്ദകുമാർ, MU പ്രേംജിത്ത് എന്നിവർ സംസാരിച്ചു. രാജ്യത്ത് ഇന്ധനവില ഇന്നും കൂട്ടി. പെട്രോൾ വില ലിറ്ററിന് 28 പൈസയും ഡീസൽ ലിറ്ററിന് 27 പൈസയുമാണ് കൂട്ടിയത്. കൊച്ചിയിൽ ഇന്നത്തെ പെട്രോൾ വില ലിറ്ററിന് 97 രൂപ 60 പൈസയും ഡീസലിന് 93 രൂപ 98 പൈസയുമായി. തിരുവനന്തപുരത്തെ പെട്രോൾ ലിറ്ററിന് 99 രൂപ കടന്നു. രാജ്യത്ത് 22 ദിവസത്തിനിടെ ഇന്ധനവില വർദ്ധിപ്പിക്കുന്നത് ഇത് 12-ാം തവണയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.